ഇത് നൈറ്റിയിലായിരിക്കും. ഹരേ കൃഷ്ണ മാതാജി. കൃഷ്ണ ലൈവ് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. കൃഷ്ണ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരേ. നഷ്ടപ്രായേഷ ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ. ഭഗവതുത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികേ. പണ്യം ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരും ദീനതാരിണം. ചൈതന്യമീശ്വരം പരമാനന്ദമാധവം. ഓമജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാമഹ്യം ദദാതി സ്വപദാന്തിയോ. നമോ വിഷ്ണുപാദായ പത്മപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിന്നിധി നാമിനെ. നമാചാര്യ പാദായ നിതായകൃപപ്രദായിനെ ഗൗരകഥാധാമദായ നഗരഗ്രാമതാരിനെ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനെ. നമസ്തേ സരസ്വതീ ദേവി ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ രാമ ഹരേ ഹരേ. എല്ലാവർക്കും പ്രണാമം. ശ്രീ രാധാ ലെവൽ 3 ഭക്തിരസാമൃത സിന്ധു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് 5-ാമത്തെ അധ്യായമാണ് പഠിക്കുന്നത്. പഠിക്കുന്നതെല്ലാം എല്ലാവർക്കും നല്ല ഓർമ്മയുണ്ടെന്ന് വിചാരിക്കുകയാണ്. എല്ലാവരും പഠിക്കുന്നുണ്ട് ദിവസമെന്നാണ് വിചാരിക്കുന്നത്. 5-ാമത്തെ അധ്യായം ഭക്തിയുത സേവനത്തിന്റെ പരിശുദ്ധി ഉള്ള ഒരു ഈ അടയാളം കൂടെ ഉണ്ട്. പരിശുദ്ധി എന്നാണ് പറയുന്നത്. അപ്പൊ സേവനം എത്രത്തോളം പരിശുദ്ധമാകുന്നു, അതെങ്ങനെ പരിശുദ്ധി ഉള്ളതാകും എന്നാണ് ഇവിടെ പറയുന്നത്. എങ്ങനെ ഉള്ള ഭക്തിയുടെ സേവനമായിരിക്കും പരിശുദ്ധി ഉള്ളത് എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ അതില് കുറെ ചോദ്യങ്ങൾക്കുള്ള മറുപടി ആയിട്ടാണ് ശ്രീല രൂപ ഗോസ്വാമി ഇത് അവതരിപ്പിച്ചിരിക്കുന്നത്. ആദ്യത്തെ ചോദ്യം എന്താന്ന് വെച്ചാൽ ഭക്തിയുടെ സേവനം ആർക്കെല്ലാം സ്വീകരിക്കാൻ പറ്റും, ആർക്കെല്ലാം ഭക്തിയുടെ സേവനം ചെയ്യാനായിട്ട് സാധിക്കും എന്ന് വെച്ചാൽ എല്ലാവർക്കും സാധിക്കത്തില്ല. നമ്മൾ പഠിച്ചല്ലേ, മായാവാദികൾക്കൊന്നും സാധിക്കത്തില്ല. അതിന്റെ ഉപാധികൾ എന്തൊക്കെയാണ്, നിബന്ധനകൾ എന്തൊക്കെയാണ്, അപ്പൊ അതിന് നിയമങ്ങളോ നിബന്ധനകളോ ഉണ്ടോ? അതേപോലെ തന്നെ മനുഷ്യജന്മത്തിൽ തന്നെ ഇന്ന ആൾക്ക് മാത്രമേ ഭക്തിയുത സേവനം സ്വീകരിക്കാൻ സാധിക്കുകയുള്ളൂ, എല്ലാവർക്കും സാധിക്കുമോ ഇല്ലയോ എന്നാണ്. ആർക്കൊക്കെ സാധിക്കും എന്നാണ്. സേവനം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും, ഭക്തിയുത സേവനത്തിൽ ഏർപ്പെട്ടാൽ അതിന് എങ്ങനെ പുരോഗതി ഉണ്ടാക്കും. ഭക്തിയുത സേവനം ചെയ്യുമ്പോൾ ഭൗതികമായി അനുഷ്ഠിക്കേണ്ട കർത്തവ്യങ്ങൾ ഉപേക്ഷിക്കണോ എന്ന് വെച്ചാൽ ചിലരെന്താണ് ഇതെല്ലാം കളഞ്ഞിട്ട്, വീട്ടുകാര്യം എല്ലാം കളഞ്ഞിട്ട് എന്താണ് ഭക്തി എന്ന് മാത്രമായിട്ടിരിക്കും. അങ്ങനെ വേണോ? എങ്കിൽ തന്നെ അത് ശരിയാണോ?
പിന്നെ ഏതാണ് ഏതെങ്കിലും ഘടകങ്ങളെ, അതായത് ജ്ഞാനമാർജിക്കൽ, നിഷ്കാമ കർമ്മം ചെയ്യൽ, ആഗ്രഹങ്ങൾ ത്യജിക്കൽ, ബ്രഹ്മജ്യോതിയിൽ ലയിക്കൽ, ഭുക്തി, മുക്തി തുടങ്ങിയവ ആശ്രയിച്ചാണ് ഭക്തിയുത സേവനം ചെയ്യേണ്ടത്. അതോ സ്വധർമ്മമായി ഓരോരുത്തരുടെയും അവകാശമായി മനുഷ്യജന്മത്തിൽ പിറന്നതുകൊണ്ട് എന്താണ് അവകാശമായി ചെയ്യാൻ കഴിയുമോ? കർമ്മയോഗം, ജ്ഞാനയോഗം, അഷ്ടാംഗയോഗം, വർണ്ണാശ്രമ ധർമ്മ പരിപാലനം എന്നിവയുടെ അനുഷ്ഠാനം ആവശ്യമാണോ എന്നും കൂടെ ചോദിക്കുന്നുണ്ട്. അതോ സ്വതന്ത്രമായി സ്വമേധയ സ്വ ഇച്ഛയാൽ ഭക്തിയുത സേവനം സാധ്യമാണോ? ഹരേ കൃഷ്ണ. ഈ വക ചോദ്യങ്ങളുടെ ഉത്തരമാണ് ഭക്തിയുത സേവന പരിശുദ്ധിയിൽ ഇതാണ് വെളിവാക്കപ്പെടുന്നത്. അതിന്റെ മറുപടിയാണ് നമുക്ക് ഇതില് കിട്ടുന്നത് എന്നാണ്. ഹരേ കൃഷ്ണ. ഇന്നിപ്പോ എന്താണ് 16 പേര് ജോയിൻ ചെയ്തുള്ളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. എന്നെ കോഹോസ്റ്റ് ആക്കോ മാതാജി? ആക്കിയിരുന്നല്ലോ. അത് ലോഗ് ഔട്ട് ആയിപ്പോയി. ഹരേ കൃഷ്ണ. പിന്നെന്താ മാതാജി കുറച്ച് ആള് കുറവ് അതെങ്കിലും എന്തായാലും മാതാജി ആരും പ്രത്യേകിച്ച് പറഞ്ഞിട്ടില്ല ഒന്നും. മഴ വല്ലതും ആയതുകൊണ്ടാണോ? എല്ലായിടത്തും എന്താണോ എന്തോ അറിയില്ല. അങ്ങനെ ഇന്നലെ പറഞ്ഞവരൊക്കെ തന്നെ പറഞ്ഞിട്ടുള്ളൂ. പ്രത്യേകിച്ച് ആരും വരത്തില്ല എന്ന് പറഞ്ഞിട്ടില്ല. അപ്പം മഴ ഉണ്ടെങ്കിലും ആയിരിക്കും. എല്ലായിടത്തും നല്ല മഴയുണ്ടല്ലോ. ഹരേ കൃഷ്ണ. അപ്പോ ഇതില് ഭക്തിയുത സേവനത്തിന്റെ പരിശുദ്ധിയിൽ ഈ പറഞ്ഞ കാര്യങ്ങൾക്കുള്ള മറുപടി ആയിട്ടാ വരുന്നത് അല്ലെ. അപ്പൊ അതില് പറയുന്ന രൂപഗോസ്വാമിയുടെ ഉപദേശങ്ങൾ എന്താണ് പറയുന്നത്? എന്താണ് ഭൗതിക കാര്യങ്ങളിലോ വായിച്ചോളൂ. ഹരേ കൃഷ്ണ. ഈ പറഞ്ഞ കാര്യങ്ങൾ തന്നെ ഹരേ കൃഷ്ണ. ശ്രീല രൂപഗോസ്വാമി ഇതുവരെ ഉപദേശിച്ചതിന്റെ സാരം ഇങ്ങനെ സംഗ്രഹിക്കാം. ഭൗതിക കാര്യങ്ങളിലോ ആത്മീയ ദീപ്തിയിൽ വിലയം പ്രാപിക്കാനോ ഉള്ള താല്പര്യം നിലനിൽക്കുന്നിടത്തോളം കാലം ഒരാൾക്ക് ഭക്തിയുത സേവനത്തിന്റെ മണ്ഡലത്തിൽ കാലുകുത്താൻ സാധ്യമാവില്ല. ഭൗതിക പരിഗണനകൾക്കൊക്കെ അപ്പുറത്താണ് ഭക്തിയുത സേവനം. അത് ഏതെങ്കിലും പറയുന്നത് ഭൗതികമായിട്ടുള്ള കാര്യങ്ങളിൽ നമ്മൾ ശ്രദ്ധ ചെലുത്തുകയാണെങ്കിൽ എന്ത് സാധിക്കത്തില്ല? ഭക്തിയുത സേവനം സാധിക്കത്തില്ല അല്ലെ. അതേപോലെ തന്നെ ബ്രഹ്മത്തിൽ ലയിക്കാനാണ് നമ്മൾ, അതാണ് ദീപ്തിയിൽ വിലയം പ്രാപിക്കാൻ അല്ലെ. അപ്പൊ അതിലാണ് താല്പര്യം, സായുജ്യമുക്തിക്കാണ് താല്പര്യമെങ്കിലും ഭക്തിയുത സേവനത്തില് വരത്തില്ല. കാരണം എന്താണ്? ഭഗവാൻ ഒരു രൂപമുണ്ടെന്ന് കരുതുന്നവരെ ഏത് ചെയ്യൂ? ഭഗവാന് സേവകൾ ചെയ്യും അല്ലെ. ഭഗവാനെ ആരാധിക്കുക തുടങ്ങിയവയൊക്കെ ചെയ്യുന്നത് ഭഗവാന് രൂപമുണ്ടെന്ന് വിശ്വസിക്കുന്നവർക്കാണ്. അപ്പോ ഏതാണ് അരൂപിയാണ് ഭഗവാൻ എന്ന് വിശ്വസിക്കുന്നവർക്ക് എന്ത് സാധിക്കത്തില്ല? ഭക്തിയുത സേവനം ചെയ്യാനായിട്ട് സാധ്യമല്ല. അതുകൊണ്ടാണ് പറഞ്ഞത് ഭൗതിക പരിഗണനകൾക്കൊക്കെ അപ്പുറത്താണ് ഭക്തിയുത സേവനം എന്ന് പറഞ്ഞു. അടുത്ത വായിച്ചുള്ളൂ. ഹരേ കൃഷ്ണ. അത് ഏതെങ്കിലും രാജ്യത്തിന്റെയോ സമൂഹത്തിന്റെയോ വർഗത്തിന്റെയോ പരിതസ്ഥിതിയുടെയോ 4 അതിരുകൾക്കുള്ളിൽ ഒതുങ്ങുന്നതുമല്ല. ശ്രീമദ് ഭാഗവതത്തിൽ പറയുന്നത് പോലെ ഭക്തി സേവനം സർവാതിശായിയാണ്. അഹൈതുകവും ഏതെങ്കിലും നേട്ടമോ പ്രതീക്ഷയോ ലക്ഷ്യമാക്കിയുള്ളതല്ല അത്. യാതൊരു വിധമായ ഭൗതിക പരിതസ്ഥിതിയാലും നിയന്ത്രിതവുമല്ല. ഒരു തരത്തിലുമുള്ള ഭേദചിന്ത കൂടാതെ അത് എല്ലാവർക്കും വേണ്ടിയുള്ളതാണ്. ഹരേ കൃഷ്ണ. ഒരു വ്യക്തിക്ക് വേണ്ടിയിട്ടുള്ളതല്ല അല്ലെ, അല്ലെങ്കിൽ ഒരു കുടുംബത്തിനോ ഒരു സമൂഹത്തിനോ ഒരു രാജ്യത്തിനോ വേണ്ടിയിട്ടുള്ളതല്ല. ഇതെന്താണ്? ലോകം എമ്പാടുമുള്ള ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. നമ്മൾ ഭാഗവതത്തെ പഠിക്കുക എന്താണ്? മുനിമാർ ചോദിക്കുന്ന ചോദ്യം ഏതാണ്? ഈ ഭക്തി എന്ന് പറയുന്നത് എന്തിനു വേണ്ടിയിട്ടുള്ളതാണ് എന്നാണ്. അതിന്റെ ഉദ്ദേശ്യം എന്താണ് എന്നാണ്. അപ്പൊ അതിന്റെ ഉദ്ദേശം എന്താണ്? ഈ ഭാഗവതത്തിന്റെ ഉദ്ദേശം എന്താണ് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ അതിലെന്താ ഉദ്ദേശം? സർവ്വജനങ്ങൾക്കും അവരുടെ ഏതാണ് വെൽഫെയർ എന്താണെന്ന് വെച്ചാൽ അതാണ് വേണ്ടത്. അതിനെന്താണ് വേണ്ടത്? ഭക്തിയാണ് വേണ്ടത് എന്നാണ്. ഭക്തിയുടെ സേവനത്തിലാണ് സർവ്വജനങ്ങളുടെയും ക്ഷേമം നിലനിൽക്കുന്നത് എന്നാണ്. ഇപ്പൊ സാർവദേശീയമായിട്ടുള്ളതാണ്.
ഈ പ്രപഞ്ചത്തിന് മുഴുവൻ ബാധിക്കുന്ന കാര്യമാണ് ഭക്തി അല്ലെങ്കിൽ ഭക്തിയുടെ സേവനം എന്നാണ്. പിന്നീട് സർവ അതിശായിയാണ് എന്ന് വെച്ചാൽ ഏതാ, എല്ലാത്തിനും ഉപരിയായിട്ടുള്ളതാണ് അല്ലെ, ഏറ്റവും ഉന്നതമായിട്ടുള്ളതാണ് ഭക്തി സേവനം. അഹൈതുകമാണ് എന്ന് വെച്ചാൽ എന്താണ്, കലർപ്പില്ലാത്തതാണ്, ഫലേച്ഛ ഇല്ലാത്തതാണ്. അപ്പൊ അഹൈതുകം, ഇതെനിക്ക് മാത്രം വേണം എന്നുള്ള തോന്നലുമില്ല. അതെന്താണ്, ഒരു കലർപ്പുണ്ട് അല്ലേ, അപ്പൊ എന്താണ്, സെൽഫിഷ് ആകുന്നതാണ്, സ്വാർത്ഥത വരുന്നു. അപ്പൊ ഇവിടെ സ്വാർത്ഥ താല്പര്യം ഇല്ല. അതേപോലെ ഫലം ഇച്ഛിക്കുന്നു ഇല്ല, ഏതെങ്കിലും നേട്ടമോ പ്രതീക്ഷയോ ലക്ഷ്യമാക്കിയിട്ടുള്ളതല്ല. അപ്പൊ എനിക്ക് എന്താണ്, ഫലകാംക്ഷയോടെ ചെയ്യുന്നതല്ല ഭക്തിയുടെ സേവനം. ഫലകാംക്ഷയോടെ ചെയ്താല് നമുക്ക് എന്താണ്, ഭക്തിയുടെ സേവനത്തില് ഏർപ്പെടാനായിട്ട് സാധിക്കത്തില്ല. കർമ്മങ്ങൾ ചെയ്യണം, അത് ഏതായിരിക്കാം, ഫലം ഇച്ഛിക്കാതെ ആയിരിക്കണം, ഭഗവാന് അർപ്പിച്ചുള്ള കർമ്മങ്ങളായിരിക്കണം. അതേപോലെ ഏതൊരു വിധ ഭൗതിക പരിതസ്ഥിതിയാലും നിയന്ത്രിതവുമല്ല. എന്ന് വെച്ചാൽ എന്താണ്, ഒരു രാജ്യത്തിന്റെ ആണ്, അല്ലെങ്കിൽ ഇന്ന ജാതിയുടേതാണ് അല്ലെ, ഏതെങ്കിലും ഏതാണ് ആശ്രമ വ്യവസ്ഥയുടേതാണ്, അങ്ങനെ ബ്രാഹ്മണരെന്നോ ക്ഷത്രിയരെന്നോ അങ്ങനെയുള്ള വ്യത്യാസമില്ല, സന്യാസികളെന്നോ പിന്നെ ഏതാ ബ്രഹ്മചാരിയെന്നോ ഒന്നുമുള്ള വ്യത്യാസമില്ല. അതാണ് ഏതൊരുവിധ ഭൗതികമായിട്ടുള്ള പരിതസ്ഥിതിയാലും നിയന്ത്രിതമല്ല. പിന്നെ ഒരു തരത്തിലുമുള്ള ഭേദചിന്ത കൂടാതെ, ഈ പറഞ്ഞത് തന്നെ അവിടെയും വരും അല്ലേ, വലിപ്പ ചെറുപ്പമൊന്നുമില്ല, സമ്പന്നനെന്നോ സാധാരണക്കാരനെന്നോ ദരിദ്രനെന്നോ അല്ലെങ്കിൽ ഉയർന്ന ഉദ്യോഗസ്ഥനെന്നോ ഒന്നുമുള്ള വ്യത്യാസം ഇവിടെ വരുന്നില്ല. ഇതേതാണ്, ഇന്ത്യക്ക് മാത്രമായിട്ടോ അല്ലെങ്കിൽ കേരളത്തിന് മാത്രമായിട്ടോ അല്ലെങ്കിൽ അടുത്ത കുറച്ച് രാജ്യങ്ങൾക്ക് മാത്രമായിട്ടുള്ളത് അല്ല, പ്രപഞ്ചം മുഴുവൻ ബാധിക്കുന്നതാണ്, എല്ലാവർക്കും വേണ്ടിയിട്ടുള്ളതാണ്. ഹരേ കൃഷ്ണ. അടുത്ത പ്രാവശ്യമുള്ളൂ. മധ്യകാല ഭഗവാൻ ചൈതന്യ സുഹൃത്തും സഹവാസിയുമായിരുന്ന നിത്യാനന്ദ പ്രഭുവിന്റെ കാലശേഷം പുരോഹിത വർഗത്തിലെ ഒരു വിഭാഗം നിത്യാനന്ദ പ്രഭുവിന്റെ പിന്മുറക്കാരാണെന്ന് അവകാശപ്പെട്ടുകൊണ്ട് രംഗത്ത് വന്നു. അവർ സ്വയം ഗോസ്വാമി ജാതിക്കാരെന്ന് വിളിച്ച് നിത്യാനന്ദ വംശം എന്നറിയപ്പെട്ടിരുന്ന തങ്ങൾക്ക് മാത്രമേ ഭക്തിയുത സേവനം നടത്താനും പ്രചരിപ്പിക്കാനും അവകാശമുള്ളൂ എന്ന് അവർ വാദിച്ചു. ഹരേ കൃഷ്ണ. ഭേദമില്ല എന്നുള്ളതിന്റെ ഒരു വ്യാഖ്യാനമാണ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ അതാണ്, ഒരു വിഭാഗത്തിന് മാത്രമായിട്ടുള്ളതല്ല എന്നാണ്. ചൈതന്യ മഹാപ്രഭു 15-ാം നൂറ്റാണ്ടിലായിരുന്നു അല്ലെ, 1486 മുതൽ 1534 വരെയായിരുന്നു അദ്ദേഹം ഈ ഭൗതിക ലോകത്ത് ഉണ്ടായിരുന്നത് അല്ലെ. അപ്പൊ ഭഗവാൻ തന്നെ അതാണ്, ചൈതന്യ മഹാപ്രഭു രാധയുടെ ഭാവത്തിൽ എത്ര വരെ മാതാജി ഒന്ന് പറയാമോ? 1486 മുതൽ 1534 വരെ. ഹരേ കൃഷ്ണ. കോമൺ ഇയറ എന്നാണ് പറയുന്നത്, CE കോമൺ ഇയറ. അപ്പൊ 15-ാം നൂറ്റാണ്ട്, അതുകൊണ്ടാണ് മധ്യകാലം എന്ന് പറഞ്ഞത്. അപ്പൊ ആ കാലഘട്ടത്തിൽ അദ്ദേഹത്തിന്റെ ഭഗവാൻ ശ്രീകൃഷ്ണന്റെ അവതാരമാണ് ചൈതന്യ മഹാപ്രഭു, ബലരാമ ഭഗവാന്റെ അവതാരമാണ് നിത്യാനന്ദ പ്രഭു അല്ലെ. അപ്പോ ഈ 5 പഞ്ചതത്വത്തിലെ 2 പേരാണ്. അപ്പൊ എന്താ പറഞ്ഞ നിത്യാനന്ദ പ്രഭു, അപ്പൊ എന്താണ്, ചൈതന്യ മഹാപ്രഭുവിന്റെ കൂടെ എപ്പോഴും ഉള്ളതാണ് അല്ലെ, അപ്പൊ ഏറ്റവും അടുത്തുള്ള ആളാണ്. അപ്പൊ ആ പ്രഭുവിന്റെ പേരില് എന്താണ്, ഒരു വിഭാഗം അവരാണ് അവകാശികളെന്ന് അവകാശം ഉന്നയിച്ചുകൊണ്ട് മുന്നോട്ട് വന്നു എന്നാണ് പറയുന്നത്. അത് ഈ ബംഗാൾ പ്രദേശങ്ങളിലുള്ളതാണ്. അപ്പൊ നിത്യാനന്ദ പ്രഭുവിന്റെ കാലശേഷം നിത്യാനന്ദ പ്രഭുവിന്റെ കുടുംബക്കാരും അല്ലെ, അതേപോലുള്ളവരും അതിൽ പെടുന്ന പുരോഹിത വർഗത്തിലെ ഒരു വിഭാഗം എന്ത് പറഞ്ഞു, ഞങ്ങൾ നിത്യാനന്ദ പ്രഭുവിന്റെ പിന്മുറക്കാരാണ്. കാരണം എന്താ, ചൈതന്യ മഹാപ്രഭുവിന്റെ കൂടെ സങ്കീർത്തന പ്രസ്ഥാനത്തിലും കൃഷ്ണാവബോധ പ്രസ്ഥാനം വിപുലീകരിക്കുന്നതിനും എല്ലായിടത്തും പ്രചരിപ്പിക്കുന്നതിനും കൂടെ നിന്ന ആളാണ് നിത്യാനന്ദ പ്രഭു അല്ലെ. അത്രയ്ക്ക് അടുപ്പമുള്ളത്. അപ്പൊ നമുക്കറിയാം ആരാണ് ചൈതന്യ മഹാപ്രഭു. നിത്യാനന്ദ പ്രഭു എന്തായിട്ടാ വരുന്നത്, ഗോലോകത്ത് എന്തായിട്ടാ വരുന്ന, ബ്രദേഴ്സ് ആയിട്ട് വരുന്നതാണ് അല്ലെ. അപ്പൊ അത്രയ്ക്ക് അടുപ്പമുണ്ട്. അപ്പൊ ഈ ഭക്തിയുടെ സേവനത്തിന്, അതിന്റെ പ്രചരണത്തിന്, കൃഷ്ണാവബോധ പ്രചരണത്തിന്, സങ്കീർത്തന പ്രസ്ഥാനത്തിന്
ഒരുമിച്ച് നിന്നതാണ് നിത്യാനന്ദ പ്രഭു ചൈതന്യ മഹാപ്രഭുവിനോടൊപ്പം. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ കാലശേഷം എന്ത് ചെയ്തു? അദ്ദേഹത്തിന്റെ അടുത്ത പിന്മുറക്കാരെന്ന് പറയുന്ന ആരാണ്? അടുത്ത ജനറേഷൻ അല്ലെ, ഇത് അവകാശപ്പെട്ട് വന്നു, ഞങ്ങൾ നിത്യാനന്ദ പ്രഭുവിന്റെ കുടുംബക്കാരാണ്, അപ്പൊ നമുക്ക് മാത്രമേ ഭക്തിയുത സേവനം ചെയ്യാൻ പറ്റുള്ളൂ, അവകാശമുള്ളൂ, പ്രചരിപ്പിക്കാൻ അവകാശമുള്ളൂ എന്നവർ വാദിക്കുകയായിരുന്നു ചെയ്തത്. അപ്പൊ ഇവിടെ ചൈതന്യ മഹാപ്രഭു ഇത് ആർക്ക് വേണ്ടിയിട്ടാണ് ഉദ്ദേശിച്ചത്? ലോകമെമ്പാടുമുള്ള ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഉദ്ദേശിച്ചത്. കൃഷ്ണാവബോധവും സങ്കീർത്തന പ്രസ്ഥാനവുമല്ല. അപ്പൊ ഒരു വിഭാഗം ഇങ്ങനെ അവകാശവാദം ഉന്നയിച്ചു കൊണ്ടുവന്നത് ശരിയല്ല. അതപ്പോ എന്ത് ചെയ്തു? നമ്മുടെ പ്രഭുവിന്റെ ശ്രീല പ്രഭുപാദരുടെ ഗുരുവായ ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ എന്ത് ചെയ്തു? അദ്ദേഹം ആരാണ്? ഒരു വലിയ ഗൗഡിയ വൈഷ്ണവനാണ് അല്ലെ. അപ്പൊ ആചാര്യനാണ്, നമ്മുടെ ഗുരുവിന്റെ ആചാര്യൻ കൂടെയാണ്, ഗുരുവും കൂടെയാണ്. അദ്ദേഹം എന്ത് ചെയ്തു? ഈ അവകാശവാദത്തെ തകർത്ത് കളയുന്നത് വരെ ഈ കൂട്ടർ അവരുടെ കൃത്രിമ അധികാരം ചെലുത്തി വന്നിരുന്നു എന്നാണ്. എന്നുവെച്ചാൽ അവർക്ക് മാത്രമേ ഭക്തിയുത സേവനം ചെയ്യാനായിട്ടുള്ള അധികാരമുള്ളൂ, അത് പ്രചരിപ്പിക്കാൻ അധികാരമുള്ളൂ. അങ്ങനെ വരുമ്പോ കൃഷ്ണാവബോധം എല്ലായിടത്തും പ്രചരിപ്പിക്കാനായിട്ട് സാധിക്കുമോ? ഹരേ കൃഷ്ണ. ഇല്ല. ഒരു കുറച്ച് വിഭാഗത്തിന് അത് അല്ല, കുറച്ച് സ്ഥലങ്ങളിൽ ഒതുങ്ങി നിൽക്കേണ്ടി വരും. അതേപോലെ തന്നെ എന്താണ്? ഇതില് ഭേദവ്യത്യാസമില്ല അല്ലെ, ഭേദമില്ല ആരും തമ്മിൽ അല്ലെ. മനുഷ്യരെല്ലാവരും ഒരുപോലെ ആയിട്ടാണ് ഇവിടെ കണക്കാക്കുന്നത്. ആശ്രമവും വർണ്ണവും ഒന്നും ഇവിടെ പ്രശ്നമില്ല. ഏതിന്? ഭഗവാന്റെ സേവനം ചെയ്യുന്നതിന് അല്ലെ. അപ്പൊ എന്ത് ചെയ്തു? അവരുടെ കൃത്രിമ അധികാരം ഇല്ലാതാക്കി ഭക്തി സിദ്ധാന്ത സരസ്വതി വളരെ ബുദ്ധിമുട്ടി എന്ത് ചെയ്തു? ഇത് ഇല്ലാതാക്കി. അങ്ങനെ ഭക്തിയുത സേവനം ഏതെങ്കിലും ഒരു വർഗത്തിന്റെ കുത്തക എന്ന് ഉള്ളത് എന്ത് ചെയ്തു? ഇല്ലാതാക്കി എന്നാണ് പറയുന്നത്. അപ്പൊ എല്ലാവർക്കും ഭക്തിയുത സേവനം ചെയ്യാം. അവിടെ ഒരു വിഭാഗത്തിനും പ്രത്യേകിച്ച് കുത്തക അവകാശമൊന്നും ഇല്ല എന്ന് സ്ഥാപിക്കാനായിട്ട് ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂറിന് സാധിച്ചു. ഹരേ കൃഷ്ണ. അടുത്ത് വായിച്ചോളൂ. ഹരേ കൃഷ്ണ. അതിനു പുറമെ ഭക്തിയുത സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവൻ ആരു തന്നെയായാലും അയാൾ സ്വയം ഉത്തമ ബ്രാഹ്മണന്റെ പദവിയിലേക്ക് ഉയർത്തപ്പെട്ടതായി കണക്കാക്കാനും തുടങ്ങി. അങ്ങനെ ശീല ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂറുടെ ഈ പ്രസ്ഥാനത്തിന് വേണ്ടിയുള്ള സമരം ആത്യന്തിക വിജയം നേടി. അപ്പൊ അദ്ദേഹം ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ അദ്ദേഹം എന്തിനു വേണ്ടിയിട്ടാണ് വാദിച്ചത്? ഇതെല്ലാവർക്കും ഉള്ളതാണ്, ഒരു പ്രത്യേക വിഭാഗത്തിന് മാത്രമായിട്ടുള്ളതല്ല. അതേപോലെ യഥാർത്ഥത്തിൽ ഭക്തിയുത സേവനം ചെയ്യുന്ന ആള് ആരായിട്ടും മാറും? ഉത്തമ ബ്രാഹ്മണ പദവിയിലേക്ക് അവർ ഉയർത്തപ്പെടും. എന്നുവെച്ചാല് ഏതാണ് ബ്രാഹ്മണന്റെ എല്ലാ ഗുണങ്ങളും അവർക്കുണ്ടാകും. അപ്പൊ ഭക്തിയുത സേവനം ചെയ്യുന്നവർ ആരായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്? വൈഷ്ണവരാണ് അല്ലെ, വിഷ്ണുവിന്റെ സേവകരാണ് അല്ലെ. അപ്പൊ ഭക്തിയുത സേവനം ഏതാ? ശ്രവണം, കീർത്തനം അല്ലെ, അങ്ങനെ സ്മരണം, പാദസേവനം, അങ്ങനെയുള്ള നവയുത ഭക്തിയുത സേവനം ഒക്കെ ചെയ്യുന്നവര് ഉത്തമ ബ്രാഹ്മണ പദവിയിലേക്ക് സ്വയം ഉയർത്തപ്പെടും. ആരും അവരെ ഉയർത്തണ്ട. എന്നുവെച്ചാൽ ആരും നീ ബ്രാഹ്മണനാണ് എന്ന് പറഞ്ഞ് സ്ഥാനം കൊടുക്കണ്ട. പിന്നെ എന്താണ്? അവർ ഇത് ചെയ്യുകയാണെങ്കിൽ സ്വമേധയാ തന്നെ അവരാരായിട്ട് മാറുന്നു? ബ്രാഹ്മണരായിട്ട് മാറുന്നു. എന്നുവെച്ചാൽ ബ്രാഹ്മണരുടെ എല്ലാ ഗുണങ്ങളും അവർക്കുണ്ടാകും എന്നാണ് പറയുന്നത്. അല്ല ബ്രാഹ്മണ ജാതി എന്നല്ല, വർണ്ണം എന്നല്ല, ബ്രാഹ്മണന്റെ എല്ലാ ഗുണങ്ങളും അവർക്ക് ഉണ്ടാകും. അങ്ങനെ ഈ തത്വത്തിന് അതിനു വേണ്ടിയിട്ട് വാദിച്ച അതിനു വേണ്ടിയിട്ടുള്ള സമരം വിജയിക്കുകയായിരുന്നു ചെയ്തതെന്നാണ് പറയുന്നത്. ഭക്തി സിദ്ധാന്ത സരസ്വതിയുടെ ശ്രമഫലമായിട്ട് ഇതെല്ലാവർക്കുമായി. അതേപോലെ തന്നെ ഭക്തിയുത സേവനം ചെയ്യുന്നവർ ബ്രാഹ്മണ പദവിക്ക് അർഹരാണ്. അതായത് ബ്രാഹ്മണന്റെ എല്ലാ ഗുണങ്ങളും അവർക്കുണ്ടാകും. ഹരേ കൃഷ്ണ. അദ്ദേഹത്തിന്റെ ഈ നിലയെ അടിസ്ഥാനമാക്കി ഇപ്പോൾ ലോകത്തിന്റെയോ അഥവാ പ്രപഞ്ചത്തിന്റെയോ ഏത് മൂലയിലുള്ളവർക്കും ഗൗഡീയ വൈഷ്ണവനാകാം എന്ന് നിലവന്നു. അപ്പൊ ഗൗഡീയ സമ്പ്രദായമാണ് അല്ലെ, ബ്രഹ്മ മാധവ ഗൗഡീയ സമ്പ്രദായമാണ് അല്ലെ നമ്മുടേത്. അപ്പൊ അതില് വൈഷ്ണവനാകാം. ഭക്തിയുത സേവനം ചെയ്ത് ഭഗവാൻ വിഷ്ണുവിനെ ആരാധിക്കുന്നവർ
ആരാകുന്നു? വൈഷ്ണവനാകുന്നു. അത് ബ്രാഹ്മണ പദവിയേക്കാൾ ഉയർന്നതാണ് വൈഷ്ണവ പദവി എന്നാണ് പറയുന്നത്. അപ്പൊ ബ്രാഹ്മണൻ മാത്രമല്ല ആകുന്നത്, പിന്നെ ആരാകുന്നു? വൈഷ്ണവൻ ആകുന്നു. അപ്പൊ ഏറ്റവും ഉയർന്ന പദവിയാണ് വൈഷ്ണവ പദവി, ബ്രാഹ്മണരെക്കാൾ ഉയർന്നത്. ബ്രാഹ്മണർ ചിലപ്പോ എന്തായിരിക്കത്തില്ല? വൈഷ്ണവനായിരിക്കത്തില്ല. അതേസമയം ഒരു വൈഷ്ണവൻ ആരായിരിക്കും? ബ്രാഹ്മണ ഗുണങ്ങളുള്ള ബ്രാഹ്മണൻ തന്നെ ആയിരിക്കും. മനസ്സിലായല്ലോ? ബ്രാഹ്മണ ഗുണങ്ങൾ ഉണ്ടെങ്കിൽ ആളിനെ ഏത് പേരിൽ വിളിക്കും? ബ്രാഹ്മണൻ. ഏത് താഴ്ന്ന ജാതിയിലുള്ള ആളാണെങ്കിലും അദ്ദേഹം ബ്രാഹ്മണൻ. ബ്രാഹ്മണൻ ആരെക്കാൾ താഴ്ന്നതാണ്? വൈഷ്ണവനേക്കാൾ താഴെ നിൽക്കുള്ളൂ, അല്ലെ? അപ്പൊ ഒരു വൈഷ്ണവന്റെ ഏത് ഗുണം കാണും? ബ്രാഹ്മണ ഗുണവും ഉണ്ടായിരിക്കും എന്നാണ്. അപ്പൊ വൈഷ്ണവനാണ് ഏറ്റവും ഉന്നത തലത്തിലുള്ളത്. ഹരേ കൃഷ്ണ. അടുത്ത വായിച്ചോളൂ. ഹരേ കൃഷ്ണ. ഭക്തിയുത സേവനം നടത്തുകയും കൃഷ്ണാവബോധം നേടുകയും ചെയ്യുക എന്നത് ഓരോരുത്തരുടെയും ജന്മാവകാശമാണെന്ന് ശ്രീല രൂപ ഗോസ്വാമി എടുത്തു പറയുന്നുണ്ട്. പല മതഗ്രന്ഥങ്ങളിൽ നിന്നും ഇതിന് അദ്ദേഹം തെളിവ് നിരത്തുന്നുമുണ്ട്. വസിഷ്ഠൻ ദിലീപിനോട് പറയുന്നു. അടുത്ത് വായിക്കാം. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ ഭക്തിയുത സേവനം നടത്തുകയും കൃഷ്ണാവബോധം നേടുകയും ചെയ്യുക ഓരോരുത്തരുടെയും ജന്മാവകാശമാണെന്നാണ് രൂപഗോസ്വാമി പറഞ്ഞത്. അവിടെ ജാതി മത വ്യത്യാസങ്ങളൊന്നുമില്ല, ഉയർച്ച താഴ്ചയൊന്നുമില്ല, ഒരു ആശ്രമ വ്യത്യാസവുമില്ല. അങ്ങനെ എല്ലാ പേർക്കും സ്ത്രീ പുരുഷ വ്യത്യാസം ഒന്നുമില്ലാതെ എല്ലാ പേർക്കും എന്ത് ചെയ്യാനായിട്ട് സാധിക്കും? ഭക്തിയുത സേവനം ചെയ്യാം. ഇത് നമ്മുടെ എന്താണ്? ജന്മന ഉള്ള അവകാശമാണ്. ആ അവകാശം നമ്മൾ ഭക്തിയുത സേവനം ചെയ്ത് നമ്മൾ ബ്രാഹ്മണ പദവിയിലും പിന്നെ വൈഷ്ണവ പദവിയിലും ഒക്കെ എത്തും. ഇതാർക്കും തടയാനായിട്ട് സാധിക്കത്തില്ല. ഇതെന്താണ്? എല്ലാ മതഗ്രന്ഥങ്ങളിലും എന്ന് വെച്ചാൽ നമ്മുടെ ശാസ്ത്ര ഗ്രന്ഥങ്ങളിലൊക്കെ ഇതിനെ കുറിച്ച് പറയുന്നുണ്ട്. ഉദാഹരണങ്ങൾ ശാസ്ത്ര ഗ്രന്ഥങ്ങളിൽ ഉണ്ട്. അതിലാണ് ഇവിടെ പറയുന്നുണ്ട്. ഇനി വായിച്ചോളൂ. വസിഷ്ഠൻ ദിലീപിനോട് പറയുന്നു. പത്മപുരാണത്തിൽ വസിഷ്ഠൻ ദിലീപിനോട് പറയുന്ന ഭാഗമാണ് അദ്ദേഹം മുഖ്യമായും ഉദ്ധരിക്കുന്നത്. രാജൻ, ഭക്തി സേവനം നടത്താൻ എല്ലാവർക്കും അവകാശമുണ്ട്. മാഘമാസത്തിൽ ഡിസംബർ ജനുവരി വരെ പ്രഭാത സ്നാനം നടത്താനുള്ള അവകാശം പോലെ തന്നെ. അപ്പൊ ഇവിടെ ശാസ്ത്ര ഗ്രന്ഥങ്ങൾ തെളിവുണ്ടെന്ന് പറഞ്ഞില്ലേ? ആ തെളിവാണ് ഈ പറയുന്നത്. ഒന്നാമത്തെ തെളിവാണ് പറഞ്ഞ വസിഷ്ഠനാരായണ വലിയ ഒരു മുനിയാണ്, അല്ലെ? പണ്ഡിതനായ ജ്ഞാനിയായ അത് പിന്നെ യഥാർത്ഥത്തിലുള്ള ഒരു ഗുരുവാണ്. ശ്രീരാമചന്ദ്രന്റെയും ഉപദേശകനാണ്, അല്ലെ? അവിടുത്തെ രാജകൊട്ടാരത്തിലെ വസിഷ്ഠ ശ്രീരാമചന്ദ്രന്റെയൊക്കെ ഗുരുവായിരുന്നു. ആ വസിഷ്ഠൻ ദിലീപിനോട് പറയുന്നു. ദിലീപ് എന്ന് പറയുന്നത് ഏതാണ്? ശ്രീരാമചന്ദ്രന്റെ വംശത്തിലുള്ള ഇക്ഷ്വാകു വംശമാണത്, അല്ലെ? സൂര്യൻ വിവസ്വാന് പറഞ്ഞു കൊടുത്തു, വിവസ്വാൻ ഇക്ഷ്വാകുവിന് പറഞ്ഞു കൊടുത്തു. ഭഗവത്ഗീത എന്നൊക്കെ നമ്മൾ പഠിച്ചായിരുന്നു, അല്ലെ? അപ്പൊ ആ കുലത്തിൽ പെടുന്ന ആളാണ് ഈ ദിലീപ് എന്ന് പറയുന്ന ആള്. ദിലീപ് അല്ലെങ്കിൽ ദിലീപ എന്ന് പറയും. ദിലീപ അല്ലെങ്കിൽ ദിലീപ്. അപ്പൊ സൂര്യവംശജനാണ്. ഇക്ഷ്വാകു വംശത്തിൽ, അതായത് വിവസ്വാന്റെ വംശത്തിൽ വരുന്ന ആളാണ്. അദ്ദേഹം വസിഷ്ഠന്റെ ഒരു ശിഷ്യനായിരുന്നു. അപ്പൊ എല്ലാ കാര്യങ്ങളിലും വസിഷ്ഠന്റെ ഉപദേശം തേടുക സാധാരണമായിരുന്നു. അങ്ങനെ അദ്ദേഹത്തിന് ഒരു കുഞ്ഞ് വേണമെന്ന് ആഗ്രഹിച്ചപ്പോൾ അവിടെയും വസിഷ്ഠന്റെ നിർദ്ദേശം സ്വീകരിക്കുകയുണ്ടായി. ഗംഗാ തീരത്ത് വെച്ചിട്ട് കണ്ടുമുട്ടി ഗംഗയുടെ പ്രാധാന്യം ഒക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുത്തു. അങ്ങനെ അദ്ദേഹത്തിന് രഘു എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കുഞ്ഞ് ജനിക്കുകയും ചെയ്തു. അങ്ങനെയായിരിക്കുന്ന രഘുവംശം എന്നുള്ള പേര് വന്നത്. അപ്പൊ അങ്ങനെ കുഞ്ഞ് ജനിക്കുകയും ഭരണാധികാരിയായിട്ട് മാറിയെന്ന് പത്മപുരാണത്തിൽ പറയുന്നുണ്ട്. ആ വസിഷ്ഠൻ ദിലീപിനോട് പറയുന്നത് ഏതുപോലെയാണ്? ഡിസംബർ ജനുവരി മാസം, അല്ലെ? അത് ഭയങ്കര തണുപ്പുള്ള മാസമാണ്, അല്ലെ? ആ മാസത്തില് ഏറ്റവും തണുപ്പുള്ള സമയമാണ്, അല്ലെ? ആ മാസത്തില് പ്രഭാത സ്നാനം നടത്താനുള്ള അവകാശം പോലെയാണ് ഭക്തിയുത സേവനം ചെയ്യുന്ന അവകാശം. എന്ന് വെച്ചാൽ ഏറ്റവും കടുപ്പമുള്ള തണുപ്പില് നമ്മൾ എന്ത് ചെയ്യുന്നു? അതിരാവിലെ കുളിക്കാൻ നമുക്ക് അവകാശമുണ്ട്. ആ അവകാശം പോലെയാണ് ഭഗവാന് ഭക്തിയുത സേവനം നടത്താനുള്ള അവകാശം. എന്ന് വെച്ചാൽ ആര് പറയത്തില്ല ഇന്ന ജാതിക്കാര് കുളിക്കണ്ട, ഇന്ന ജാതിക്കാര് കുളിച്ചാൽ മതി എന്നൊന്നും പറയത്തില്ല, അല്ലെ? അതുപോലെ പ്രഭാത സ്നാനം ചെയ്യാൻ താല്പര്യമുള്ള ഭക്തര് കാണും, അല്ലെ? അവർക്കുള്ള അവകാശം അത്
ആർക്കും തടയാൻ പറ്റാത്തതാണ്. അതുപോലെയാണ് ഭക്തിയുത സേവനം ചെയ്യുന്നത് എന്നാണ് പറയുന്നത്. എന്ന് വെച്ചാൽ എത്ര ബുദ്ധിമുട്ടായിട്ടുള്ള കാര്യവും ജാതി മത ഭേദമില്ലാതെ എന്താണ് ചെയ്യാനുള്ള അവകാശം അവർക്ക് ജന്മന ഉള്ളതാണ്. ഇപ്പൊ കുളിക്കുക എന്ന് പറഞ്ഞ ഒരു ജന്മാവകാശമാണ്. അതേപോലെ ഉള്ള ഒരു ജന്മാവകാശം അത് ഏത് മാസത്തിൽ ഏത് സമയത്തെന്നൊക്കെ ഉള്ളത് അവനവനാണ് തീരുമാനിക്കുന്നത് അല്ലെ. അതേപോലെയാണ് ഭക്തിയുത സേവനം ചെയ്യാനുള്ള അവകാശവും അവരവര് തീരുമാനിക്കും. ഹരേ കൃഷ്ണ. അടുത്ത സ്കന്ദപുരാണത്തിൽ നിന്ന് ഉദാഹരണം പറയുന്നു, വായിച്ചോളൂ. ഹരേ കൃഷ്ണ. സ്കന്ദപുരാണത്തിൽ പറയുന്നു. സ്കന്ദപുരാണത്തിൽ കാശിഖണ്ഡം എന്ന ഭാഗത്തും ഇക്കാര്യം പറയുന്നുണ്ട്. മയൂരധ്വജം എന്ന രാജ്യത്ത് ശൂദ്രരിലും താഴെയുള്ള അധികൃത വർഗത്തിൽപ്പെട്ടവരെ ഭക്തിയുത സേവനത്തിലെ വൈഷ്ണവ രീതിയിലേക്ക് കൊണ്ടുവരാറുണ്ട്. ശരിയായി വസ്ത്രം ധരിച്ച് നെറ്റിയിൽ തിലകവും കയ്യിൽ ജപമാലയും കഴുത്തിൽ തുളസിമാലയുമായി നിൽക്കുന്ന അവരെ കണ്ടാൽ അവർ വൈകുണ്ഠത്തിൽ നിന്ന് വന്നവരാണെന്നേ തോന്നൂ. സാധാരണ ബ്രാഹ്മണരെ വെല്ലുന്ന സൗന്ദര്യമാണ് അവർക്കുള്ളത്. ഹരേ കൃഷ്ണ. ഇവിടെ പറയുന്ന എന്താണ്? ഏറ്റവും താഴ്ന്ന ജാതിക്കാര്, നമ്മള് ഏതാണ് ട്രൈബൽസ് എന്ന് പറയത്തില്ലേ? അപ്പൊ ട്രൈബുകളുണ്ടല്ലോ മല പ്രദേശങ്ങളിൽ താമസിക്കുന്നവര്. അപ്പൊ അങ്ങനെയുള്ള ഏതാണ് അധകൃത എന്നാണ്, അധികൃത എന്നല്ല, അധകൃത എന്ന് വെച്ചാൽ ഏറ്റവും താണ വർഗത്തിൽപ്പെട്ടവരാണ്. ശൂദ്രരാണ് 4 ജാതി വ്യവസ്ഥയിലെ ഏറ്റവും താഴെ വരുന്ന ശൂദ്രരാണ് അല്ലെ. അപ്പൊ അവരിലും താഴെയുള്ള അധകൃത എന്ന് വെച്ചാൽ ഏറ്റവും താഴ്ന്ന വർഗത്തിൽപ്പെട്ടവരാണ് ഏത് രാജ്യത്തുള്ളത്? മയൂരധ്വജം എന്ന് പറയുന്ന രാജ്യത്തുള്ളത്. സ്കന്ദപുരാണത്തില് ഓരോ ഖണ്ഡമായിട്ട് തിരിക്കുമല്ലോ, കാൻഡോ അല്ലെ, ഭാഗവതം നമ്മൾ പല സ്കന്ധങ്ങളായിട്ട് തിരിച്ചിട്ടില്ലേ? അതുപോലെ കാശി ഖണ്ഡം എന്ന അതിലാണ് ഇതിനെ കുറിച്ച് പറയുന്ന ഈ മയൂരധ്വജം എന്ന രാജ്യത്തെ കുറിച്ച് പറയുന്നു. അവിടുത്തെ ജനങ്ങളെ കുറിച്ച് പറയുന്നു. താഴ്ന്ന ജാതിയിൽപ്പെട്ടവരാണെങ്കിലും അവരെന്ത് ചെയ്യുന്നു? വൈഷ്ണവ രീതിയിൽ ഭക്തിയുത സേവനം ചെയ്യുന്നു. അപ്പൊ കാട്ടുജാതിക്കാരുടെ വസ്ത്ര രീതിയൊക്കെ നമുക്കറിയാം അല്ലെ. ചിലര് വസ്ത്രം മേൽഭാഗം മറക്കത്ത് പോലെ ഇല്ല അല്ലെ. അപ്പൊ ഇതങ്ങനെയല്ല. അതുകൊണ്ട് അവിടെ വസ്ത്രധാരണ രീതി എടുത്ത് പറഞ്ഞിരിക്കുന്നു. അവരെന്ത് ചെയ്യുന്നു? ശരിയായി വസ്ത്രം ധരിച്ച് നെറ്റിയിൽ തിലകവും കയ്യിൽ ജപമാലയും കഴുത്തിൽ തുളസിമാലയും ആയി ആണ് അവര് ഭക്തിയുത സേവനം ചെയ്യുന്നത്. അവരെ കണ്ടാൽ ആരാണെന്ന് തോന്നുമെന്നാണ്? ബ്രാഹ്മണരെക്കാളും ഭയങ്കര സൗന്ദര്യം ഉണ്ട് അവര്. പിന്നെ എവിടെന്ന? വൈകുണ്ഠത്തിൽ നിന്ന് വന്ന എന്ന് വെച്ചാൽ ദേവീ ദേവന്മാരെ പോലെ അല്ലെ. വൈകുണ്ഠ പാർഷദന്മാർ ഭയങ്കര സൗന്ദര്യമാണ്. ഭഗവാന്റെ സൗന്ദര്യം തന്നെയാണ് അവർക്കും അല്ലെ. അപ്പൊ വൈകുണ്ഠത്തിൽ നിന്ന് വന്ന ദേവീ ദേവന്മാരല്ല, വൈകുണ്ഠത്തിലെ ഭഗവാന്റെ പാർഷദന്മാരാണ് അവര്. ഭഗവാനെ പോലെ സൗന്ദര്യം ഉള്ളവരാണ് അല്ലെ, ഐശ്വര്യങ്ങളുള്ളവരാണ്. അപ്പൊ അവരാണെന്ന് തോന്നാം എന്നാണ്. എന്ന് വെച്ചാൽ ജാതി അവിടെ പ്രശ്നമല്ല, ഏത് കുലത്തിൽ ജനിക്കുന്നു എന്നുള്ളതല്ല പ്രശ്നം. പിന്നെ ഏതാണ്? അവരെന്ത് ചെയ്യുന്നു എന്നതാണ് നമ്മൾ കണക്കിലെടുക്കേണ്ടത് അല്ലെ. അപ്പൊ അവരെന്ത് ചെയ്യുന്നു? ഭക്തിയുത സേവനം ചെയ്യുന്നു, നന്നായിട്ട് വസ്ത്രം ധരിക്കുന്നു, വൈഷ്ണവരെ പോലെ തിലകവും ജപമാലയും പിന്നെ തുളസി മാലയും എല്ലാം ഇട്ടാണ് അവര് വരുന്നത്. അപ്പൊ അവർ ഏതാണ് ഈ ട്രൈബൽസിന് എന്താണ് പറയുന്നത്? മലയാളം മലയോര വാസികളെന്ന് നമുക്ക് അവരെ പറയാൻ പറ്റത്തില്ല. എന്നുവെച്ചാൽ അവര് പറയുന്ന അവര് അൺസിവിലൈസ്ഡ് ആണ് അല്ലെ. സംസ്കാരം നമ്മുടെ പുരോഗതി ഇല്ലാത്തവരാണ്. സംസ്കാരം ഉണ്ടവർക്ക്, പക്ഷെ പരിഷ്കാരികളല്ല അല്ലെ. പരിഷ്കാരം ഇല്ലാത്തവരെന്നാണ് പറയുന്നത്. അപ്പൊ പരിഷ്കാരം ഇല്ലാന്ന് പറയുന്ന അവരാണ് ആരായിട്ടിരിക്കുന്നത്? പാർഷദന്മാരെ പോലെ തോന്നിക്കുന്ന തരത്തില് ഇരിക്കുന്നത് എന്നാണ്. പാർഷദന്മാരും അതേപോലെ അവിടുത്തെ ഫീമെയിൽ ആയിട്ടുള്ളവരും അങ്ങനെയാണ് കാണുന്നത് എന്നാണ്. ഹരേ കൃഷ്ണ. വായിച്ചോളൂ. ഹരേ കൃഷ്ണ. ഇങ്ങനെ വൈഷ്ണവൻ സ്വയം ബ്രാഹ്മണനായി തീരുന്നു. വൈഷ്ണവരുടെ സഹായ ഗ്രന്ഥമായ സനാതന ഗോസ്വാമിയുടെ ഹരിഭക്തി വിലാസം എന്ന ഗ്രന്ഥവും ഈ ആശയത്തെ പിന്താങ്ങുന്നുണ്ട്. വൈഷ്ണവ മതത്തിലേക്ക് ഉപനയിക്കപ്പെട്ടിട്ടുള്ള ഏതൊരാളും തീർച്ചയായും ബ്രാഹ്മണനായിത്തീരും.
രസം ചേർന്നാൽ വെള്ളോട് സ്വർണമാകുന്നത് പോലെ എന്നാണ് ആ ഗ്രന്ഥത്തിൽ പറയുന്നത്. ശരിയായ അധികാരിയുടെ നിർദ്ദേശമനുസരിച്ച് പ്രവർത്തിക്കുന്ന ഒരു യഥാർത്ഥ ആത്മീയ ആചാര്യന് ആരെ വേണമെങ്കിൽ വൈഷ്ണവ വിശ്വാസിയാക്കി മാറ്റാനാകും. അങ്ങനെ ആർക്കും ഉത്തമ ബ്രാഹ്മണനാകാൻ സാധിക്കും. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ. അപ്പൊ ഇവിടെ ഹരിഭക്തി വിലാസം സനാതന ഗോസ്വാമി ആരാണ്? രൂപ ഗോസ്വാമിയുടെ ആചാര്യനും ജ്യേഷ്ഠനുമാണ് അല്ലെ? ഷഡ്ഗോസ്വാമിമാരില് പ്രധാനിയും കൂടെയാണ് അല്ലെ? അപ്പൊ സനാതന ഗോസ്വാമിക്കും രൂപ ഗോസ്വാമിക്കും ചൈതന്യ മഹാപ്രഭു നേരിട്ട് ഉപദേശങ്ങൾ നൽകുകയായിരുന്നു ചെയ്തത്. അപ്പൊ 2 പേർക്കും ഹരിദ്വാറിലും ഒക്കെ വെച്ചിട്ട് 2 പേർക്കും നേരിട്ടാണ് ഉപദേശം നൽകിയിരുന്നത്. അപ്പൊ അവരോട് ആവശ്യപ്പെട്ടിരുന്നു ഭക്തിയുടെ സേവനം പ്രചരിപ്പിക്കുന്നതിന് ശാസ്ത്രീയമായിട്ടുള്ള ഗ്രന്ഥങ്ങൾ രചിക്കാനായിട്ട് അവരോട് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. അതനുസരിച്ച് ധാരാളം ഗ്രന്ഥങ്ങൾ രൂപ ഗോസ്വാമി, സനാതന, മറ്റ് ഷഡ്ഗോസ്വാമിമാരെല്ലാവരും ചെയ്തു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കൃതിയാണ് ഹരിഭക്തി വിലാസം. അപ്പൊ അതിലും എന്താണ് പറയുന്നത്? വൈഷ്ണവർ എങ്ങനെ ആയിരിക്കണം എന്നൊക്കെ ഉള്ളതാണ് അതിൽ പറയുന്നത്. ഹരിഭക്തിയാണ് അല്ലെ? ഹരിയുടെ ഭക്തി, ഹരിയോടുള്ള ഭക്തി. അപ്പൊ അത് ബ്രാഹ്മണൻ എങ്ങനെയായിരിക്കണം, വൈഷ്ണവൻ എങ്ങനെയായിരിക്കണം എന്നുള്ള കാര്യങ്ങളെല്ലാം അതില് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അപ്പൊ അതിന്റെ ലക്ഷണങ്ങളും അവരുടെ സവിശേഷതകളും അവർ ചെയ്യേണ്ട കാര്യങ്ങളും ഒക്കെ അപ്പൊ അതിൽ പറയുന്ന അനുസരിച്ച് വൈഷ്ണവ മതത്തിലേക്ക് ഉപനയനം നമുക്കറിയാം. ഹരിനാമ ദീക്ഷ കൊടുക്കുന്നതാണ് അല്ലെ? ഹരിനാമം കൊടുക്കുന്നതാണ് ഉപനയനം എന്ന് പറയുന്നത്. അപ്പൊ ഒരാള് ബ്രാഹ്മണ കുലത്തിൽ ജനിച്ച ആള്, ഒരു കുട്ടി 10-11 വയസ്സിൽ ഉപനയനം കഴിയുമ്പോഴാണ് ദ്വിജനാകുന്നത്, വേദപഠനത്തിന് അർഹനാകുന്നത് അല്ലെ? എന്നിട്ട് പൂണൂലൊക്കെ ധരിക്കുന്നത് അപ്പോഴാണ്. അപ്പൊ ഒരാള് വൈഷ്ണവ മതത്തിലേക്ക് ഉപനയിക്കപ്പെട്ടിട്ടുള്ള ആളാണെങ്കിൽ അയാൾക്ക് എന്തായിട്ട് തീരാൻ പറ്റും? ബ്രാഹ്മണനായിട്ട് തീരും. ബ്രാഹ്മണനാണ് വിപ്രൻ എന്ന് പറയുന്നത്. ആദ്യം ദ്വിജനാകണം, ഉപനയനം സ്വീകരിക്കണം. ഉപനയനം സ്വീകരിച്ചതിന് ശേഷമാണ് അത് ആള് ആരായിട്ട് അറിയപ്പെടുന്നത്? ബ്രാഹ്മണനായിട്ട് അറിയപ്പെടുന്നത്, അല്ലെങ്കിൽ വിപ്രൻ അല്ലെ? വിപ്രനായിട്ട് അറിയപ്പെടുന്നത്. അത് ഏതുപോലെ എന്നുള്ള ഉപമ കൊടുത്തിട്ടുണ്ട്. രസം ചേർന്നാൽ വെള്ളോട് സ്വർണമാകുന്നത് പോലെയാണ്. അപ്പൊ വെള്ളോടെന്ന് പറയുന്ന അത്ര വലിയ മെറ്റലൊന്നും അല്ല അല്ലെ? അപ്പൊ സാധാരണ മെറ്റല് എന്താകും? ഒരു പവിത്രമായിട്ടുള്ള മെറ്റലായിട്ട് മാറുന്നു സ്വർണം അല്ലെ? അതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടതുമാണ്, വില കൂടിയതാണ്, മൂല്യം കൂടിയതാണ് അല്ലെ? പവിത്രമായിട്ടുള്ള ശുദ്ധീകരിക്കപ്പെട്ടതാണ്. അപ്പൊ ആ ശുദ്ധീകരിക്കപ്പെട്ട സ്വർണം എന്ന് പറഞ്ഞാൽ എന്താണ്? തങ്കം പോലെ എന്ന് നമ്മൾ പറയും അല്ലെ? എന്നുവെച്ചാൽ അത്ര പവിത്രമായിട്ടുള്ളത്. അപ്പൊ എന്താണ്? ഒരാള് ഉപനയനം കഴിഞ്ഞ് ഭക്തിയുത സേവനം ചെയ്യാൻ തയ്യാറാകുമ്പോൾ അദ്ദേഹം ആരാകുന്നു? ഉത്തമനായിട്ട് മാറുന്നു, സ്വർണം പോലെ ബ്രാഹ്മണനായിട്ട് പവിത്രീകരിക്കപ്പെടുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. ശരിയായ അധികാരിയുടെ നിർദ്ദേശം അനുസരിച്ച് പ്രവർത്തിക്കുന്ന ഒരു യഥാർത്ഥ ആളിന്, ആത്മീയാചാര്യന് ആരെ വേണമെങ്കിലും വൈഷ്ണവ വിശ്വാസിയാക്കി മാറ്റാനായിട്ട് സാധിക്കും. അപ്പൊ എന്താണ് ഭക്തിയുത സേവനം എങ്ങനെ ചെയ്യണം എന്നതൊക്കെ ആത്മീയാചാര്യൻ പറഞ്ഞു തരും. ആ യഥാർത്ഥ ആത്മീയാചാര്യൻ എന്ന് വെച്ചാൽ എന്താ? യഥാർത്ഥ ആത്മീയാചാര്യൻ എന്ന് വെച്ചാൽ ഗുരുശിഷ്യ പരമ്പരയിലൂടെ വന്ന ആളായിരിക്കണം അല്ലെ? അല്ലാതെ ആചാര്യന്മാർ ഒരുപാട് പേര് കാണും. അതല്ല ഉദ്ദേശിക്കുന്ന. ഗുരുശിഷ്യ പരമ്പരയിലൂടെ വരുന്ന ആചാര്യന് ഏത് താഴ്ന്ന ജാതിക്കാരനെയോ ആരെയാണെങ്കിലും ആരാക്കി മാറ്റാനായിട്ട് സാധിക്കും? ഉപനയനം കൊടുത്ത് ബ്രാഹ്മണനാക്കി വൈഷ്ണവ വിശ്വാസിയാക്കി മാറ്റാനായിട്ട് സാധിക്കും അല്ലെ? ഉപനയനം ചെയ്യുന്നു, എന്നിട്ട് ബ്രാഹ്മണനാകുന്നു, വിപ്രനാകുന്നു, എന്നിട്ട് അദ്ദേഹം ആരായിട്ട് മാറുന്നു? ഉയർന്ന വൈഷ്ണവനായിട്ട് മാറുന്നു. എന്ന് വെച്ചാൽ ഭഗവാന്റെ യഥാർത്ഥ ഭക്തനായിട്ട് മാറുന്നു. അത് ആർക്ക് സാധിക്കും? ഒരു യഥാർത്ഥ ആത്മീയാചാര്യന് സാധിക്കും. അങ്ങനെ ആർക്കും ബ്രാഹ്മണനാകാനും അവിടെ നിന്ന് വൈഷ്ണവനാകാനും സാധിക്കും. അടുത്ത ഉദാഹരണമാണ് ഇവിടെ പറയുന്നത്, ഭാഗവതത്തിൽ അടുത്ത ഉദാഹരണം. എന്നുവെച്ചാൽ ജാതി മത ഭേദം ഒന്നും പ്രശ്നമല്ല എന്നുള്ളതാണ് അല്ലെ? ആർക്കും ആരാകാം? ഭക്തി സേവനത്തിലൂടെ യഥാർത്ഥ ഭക്തനാകാം എന്നുള്ളത്. വായിച്ചോളൂ ആരെങ്കിലും. കൃഷ്ണൻ ഉദ്ധവരോട് പറയുന്നു, ശ്രീമദ് ഭാഗവതത്തിൽ 11:21-2. കൃഷ്ണൻ
ഉദ്ധവരോട് പറയുന്ന സന്ദർഭമാണ് ശ്രീല രൂപഗോസ്വാമി ഇതുമായി ബന്ധപ്പെട്ട കാര്യത്തിന് തെളിവായി ഉദ്ധരിക്കുന്നത്. കൃഷ്ണൻ പറയുന്നു, യോഗ്യതയും അയോഗ്യതയും തമ്മിൽ ഇങ്ങനെ വേർതിരിക്കാം. ഭക്തിയുത സേവനത്തിൽ വിധാനത്തിലേറിയവർ ഭക്തിയുത സേവനത്തിന്റെ വിധാനത്തിലെത്തിയവർ പിന്നീട് ഒരിക്കലും ഫലദായകമായ കർമ്മങ്ങളിലോ ദാർശനികമായ അഭ്യൂഹങ്ങളിലോ അഭയം തേടുകയില്ല. ഭക്തിയുത സേവനത്തിൽ ഉറച്ചു നിന്ന് ആചാര്യന്മാരും പ്രമാണങ്ങളും നിർദ്ദേശിക്കുന്ന ചിട്ടകൾ അനുസരിച്ച് ജീവിക്കുന്നെങ്കിൽ അത് തന്നെയാണ് ഏറ്റവും ഉയർന്ന യോഗ്യത. അപ്പൊ ആർക്കാണ് ഭക്തിയുത സേവനം ചെയ്യാൻ പറ്റും എന്നതാണ് യോഗ്യത എന്താണ് എന്നാണ് ഇവിടെ പറയുന്നത് അല്ലെ. അപ്പൊ ആരാണ്? ഭാഗവതത്തിൽ കൃഷ്ണൻ ഉദ്ധവരോട് പറയുന്നു അല്ലെ. 11-ാം അധ്യായം ഏതാണ് സ്കന്ധം എന്ന് പറയുമ്പോഴും നമ്മൾ പഠിച്ചു, ഭഗവാൻ തിരിച്ചു പോകുന്നതിന് തൊട്ട് മുമ്പുള്ള കാര്യങ്ങളാണ് അല്ലെ. അപ്പൊ അതില് ഉദ്ധവരോട് പറയുന്നു, ഉദ്ധവരെ നമുക്കിപ്പോ നല്ല പരിചയമായിട്ടുണ്ട് അല്ലെ. അപ്പൊ അദ്ദേഹത്തിനോട് പറയുന്നത് രൂപഗോസ്വാമി ഇവിടെ ഉദ്ധരിക്കുകയാണ്, കോട്ട് ചെയ്യുകയാണ്. എന്താ പറയുന്നത്? യോഗ്യതയും അയോഗ്യതയും എങ്ങനെ വേർതിരിക്കാം? ആർക്കാണ് യോഗ്യത, ആരാണ് അയോഗ്യൻ എന്ന്. അപ്പൊ ഇവിടെ യോഗ്യൻ ആരാണെന്നാണ് ഇവിടെ പറയുന്നത്. എന്താണ് യോഗ്യത? ഭക്തി സേവനത്തിന്റെ വിധാനത്തിലെത്തിയവർ പിന്നീട് ഒരിക്കലും എന്തിനു പോകത്തില്ല? ഫലദായക കർമ്മങ്ങളിലേക്ക് പോകത്തില്ല അല്ലെ. അതായത് ഭൗതികമായിട്ടുള്ള ചിന്തകളും പിന്നെ ഏതാണ് അസാധാരണ കർമ്മങ്ങളും അല്ലെ. ഫലം ഉച്ചിച്ചുകൊണ്ടുള്ള കർമ്മത്തെ നമ്മൾ കർമ്മം എന്ന് പറയും അല്ലെ. ആ കർമ്മങ്ങൾ, കർമ്മകാണ്ഡത്തിലെ കർമ്മങ്ങൾ അത് ചെയ്യാനായിട്ട് ശ്രമിക്കത്തില്ല. അതേപോലെ തന്നെ മായാവാദികളെയും അവ്യക്തഗതവാദികളെയും പോലെ ഏതാണ് അഭ്യൂഹങ്ങളിലും അഭയം തേടുകത്തില്ല എന്നാണ്. അപ്പൊ അവിടെ എന്താണ്? അവര് ജ്ഞാനമാർഗത്തിൽ പോകാനായിട്ട് ശ്രമിക്കത്തില്ല. പിന്നെ അവരേത് മാർഗം സ്വീകരിക്കും? ഭക്തിയോഗ അല്ലെ. ഭക്തിയോഗയായിരിക്കും അവർ സ്വീകരിക്കുക. അപ്പൊ കർമ്മകാണ്ഡവും ജ്ഞാനകാണ്ഡവും ഒന്നും അവർ സ്വീകരിക്കത്തില്ല എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അതൊക്കെ നമ്മൾ പഠിച്ചതാണ് അല്ലെ. അപ്പൊ കർമ്മകാണ്ഡം വേണ്ട, ജ്ഞാനകാണ്ഡം അവർക്ക് ആവശ്യമില്ല. പിന്നെന്താ അവർ ചെയ്യുന്നത്? ആചാര്യൻ പറയുന്നതും അതെ, പിന്നെ ഏതാണ് ശാസ്ത്രഗ്രന്ഥങ്ങൾ പറയുന്നതും അതിൽ പറയുന്ന യമനിയമങ്ങളും മറ്റും അനുസരിച്ച് അവരെന്ത് ചെയ്യുന്നു? ഉയർന്ന ഭക്തനായിട്ട് മാറും. അതാണ് അവർക്കുള്ള യോഗ്യത എന്ന് വെച്ചാൽ ആചാര്യന്റെ വാക്കുകൾ കേൾക്കുക, ശാസ്ത്രഗ്രന്ഥങ്ങളിൽ പറയുന്നത് കേൾക്കുക, അതനുസരിച്ച് എന്ത് ചെയ്യുക? ഭക്തിയുടെ സേവനം ചെയ്യുക. അല്ലാത്തവർ കർമ്മകാണ്ഡമോ ജ്ഞാനകാണ്ഡമോ ഒന്നും ഏതാണ് അനുകരിക്കാൻ, അതില് ഫോളോ ചെയ്യാനായിട്ട് അവർ ശ്രമിക്കത്തില്ല. ഭക്തിയോഗയായിരിക്കും അവർ ചെയ്യുന്നത്. അതൊരു യഥാർത്ഥ ആചാര്യന്റെ നിർദ്ദേശത്താൽ അല്ലെ, മേൽനോട്ടത്തില്. അതേപോലെ മാതാജി ശാസ്ത്ര പ്രമാണങ്ങൾ അനുസരിച്ചിട്ടുള്ളതാണ് അല്ലെ. ഏതാ? ശാസ്ത്ര പ്രമാണം അനുസരിച്ചിട്ട് പോണം എന്നാണ് പറയുന്നത്. അതെ, നമ്മളതല്ലേ നിയമങ്ങളെല്ലാം നമ്മുടെ ശാസ്ത്ര ഗ്രന്ഥങ്ങൾ പറയുന്ന നിയമങ്ങളൊക്കെയാണ് നമ്മളിപ്പോ പാലിക്കുന്നത് അല്ലെ. നിയമങ്ങളും അതേപോലെ നമ്മൾ ഒരു ഭക്തൻ എന്തൊക്കെ ചെയ്യണം, ഒരു വൈഷ്ണവൻ എന്തൊക്കെ ചെയ്യണം എന്നൊക്കെയുള്ള കാര്യങ്ങളെല്ലാം ശാസ്ത്ര ഗ്രന്ഥങ്ങളിൽ പറയുന്നതാണ്. അപ്പൊ ഭക്തി എങ്ങനെ വർദ്ധിപ്പിക്കണം എന്നാണ് രൂപഗോസ്വാമി നമുക്ക് ഈ കൃതിയിലൂടെ പറഞ്ഞു തരുന്നത്. ഹരിഭക്തവിലാസം സനാതന ഗോസ്വാമി പറഞ്ഞു തരുന്നതും അത് തന്നെയാണ്. അപ്പൊ അതൊക്കെ ആരുടെ നിർദ്ദേശം അനുസരിച്ചാണ് ഇത് ചെയ്തിരിക്കുന്നത്? ചൈതന്യ മഹാപ്രഭുവിന്റെ നിർദ്ദേശം അനുസരിച്ച്. ചൈതന്യ മഹാപ്രഭു ആരാണ്? ഭഗവാൻ തന്നെയാണ് അല്ലെ. അപ്പൊ ഇവിടെ ശാസ്ത്ര ഗ്രന്ഥങ്ങളൊന്നും ഭഗവാന് പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല അല്ലെ. ഭഗവാൻ തന്നെ എല്ലാത്തിന്റെ ഉറവിടമാണ് അല്ലെ. അപ്പൊ ആ ഭഗവാൻ ആർക്ക്? സനാതന ഗോസ്വാമി, രൂപഗോസ്വാമി, ജീവഗോസ്വാമി എല്ലാവർക്കും അത് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അതിനെ അടിസ്ഥാനമാക്കിയാണ് ഈ കൃതികളൊക്കെ രചിച്ചിരിക്കുന്നത്. അപ്പൊ വേദങ്ങൾ, ഉപനിഷത്തുക്കൾ അതിനെല്ലാം അടിസ്ഥാനമാക്കിയുള്ളതാണ് ഈ കൃതികളെല്ലാം. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ ഋഷഭദേവൻ പറയുന്നു, ഋഷഭദേവൻ എന്ന് പറയുന്നത് മഹാവിഷ്ണുവിന്റെ 24 അവതാരങ്ങളിൽ ഒരാളാണ് ഋഷഭദേവന്. അപ്പൊ ആ ഋഷഭദേവൻ ഏതാണ്? അദ്ദേഹം സ്വന്തം മക്കളോട് അപ്പൊ ഏതാണ് എല്ലാവരെയും ഏതിലാണ് വരുത്തുന്നത്? ഭക്തിയുടെ സേവനത്തിലേക്ക് കൊണ്ടുവരികയാണ്. അവരെല്ലാം രാജർഷികളുമായിരുന്നു അല്ലെ. രാജാക്കന്മാരാണ്, ഋഷിതുല്യരായിട്ടുള്ള രാജാക്കന്മാർ. ഭഗവാന്റെ അവതാരം കൂടെയാണ് ഋഷഭ ഭഗവാനും.
അപ്പൊ അതുകൊണ്ട് ഭഗവാൻ എന്ത് ചെയ്യുന്നു? ഒരു അവതാരമാണ്. 24 അവതാരങ്ങളിൽ ഒരു അവതാരമാണ് അംശാവതാരം എന്ന് പറയുന്നത്. നമ്മൾ പൂർണ്ണ അധികാരമുള്ള പൂർണ്ണ അംശമായിട്ടാണ് ജനിക്കുന്നത്. അപ്പൊ അങ്ങനെ ഋഷഭദേവൻ ഭഗവാന്റെ തന്നെ ഒരു അവതാരമായിട്ടാണ് വരുന്നത്. അപ്പൊ അദ്ദേഹം പറയുന്നത് എന്താണ്? വായിച്ചോളൂ. 5-ാമത്തെ സ്കന്ധത്തില്. ഹരേ കൃഷ്ണ. ഋഷഭദേവൻ പുത്രന്മാരോട് പറയുന്നു. ഋഷഭദേവൻ പുത്രന്മാരോട് ഭാഗവത 5 പറയുന്നു. കാമ്യകർമ്മങ്ങളിൽ ഏർപ്പെടുന്നവരുടെ നേട്ടം ജനന മരണങ്ങളുടെ പുനരാവർത്തനമാണ്. വാസുദേവന്റെ നേർക്ക് സ്നേഹമെന്ന സരള വികാരം വളർത്തിയെടുക്കാത്തിടത്തോളം കാലം അവർക്ക് ഭൗതിക പ്രകൃതിയുടെ കർക്കശമായ ഈ നിയമത്തിന്റെ പിടിയിൽ നിന്ന് രക്ഷപ്പെടാൻ സാധ്യവുമല്ല. അങ്ങനെയിരിക്കെ വർണ്ണാശ്രമങ്ങൾക്കനുസൃതമായ ധർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നതിൽ ബദ്ധശ്രദ്ധരായാൽ പോലും ഭഗവാൻ വാസുദേവനെ സ്നേഹിക്കാത്തവർ തങ്ങൾക്ക് ലഭിച്ച മനുഷ്യരൂപത്തെ ദുഷിപ്പിക്കുക മാത്രമാണ് ചെയ്യുന്നത്. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ ഏതാണ്? ഭഗവാന് ഏതാണ്? ഭഗവാനെ എല്ലാവരും എന്ത് ചെയ്യണം? ആരാധിക്കണം, വാസുദേവനെ സ്നേഹിക്കണം. പ്രേമഭക്തിയെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്, അല്ലെ? അപ്പൊ ഭഗവാനെ പ്രേമഭക്തിയിലൂടെ ഭഗവാനെ ആരാധിക്കാനായിട്ട് സാധിക്കണം. അവർ വർണ്ണാശ്രമ ധർമ്മങ്ങൾ അനുസരിച്ചാണ് ജീവിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല എന്നാണ് ശാസ്ത്രങ്ങളിൽ പറയുന്നുണ്ട്. ഭഗവാൻ തന്നെയാണ് ഇത് സൃഷ്ടിച്ചതെങ്കിലും അത് മാത്രം പോരാ, പിന്നെ എന്തും കൂടെ വേണം? ഭഗവാനോട് അകമഴിഞ്ഞ സ്നേഹവും കൂടെ വേണം. അല്ലാതെ അവരെന്താണ് ഈ ഭൗതിക പ്രകൃതിയുടെ കർക്കശമായ നിയമത്തിന്റെ പിടിയിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കത്തില്ല എന്ന് പറയുമ്പോൾ നമ്മളെ ത്രിഗുണങ്ങളെല്ലാം നമ്മളെ സ്വാധീനിക്കും, അല്ലെ? ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളും അതേപോലെ തന്നെ ഏതാണ് 3 വിധ ക്ലേശങ്ങളും ഒക്കെ അനുഭവിക്കേണ്ടി വരും. അപ്പൊ വർണ്ണാശ്രമ ധർമ്മം പാലിക്കണം. അത് മാത്രം പാലിച്ചാ പോരാ, പിന്നെ ഏതും വേണം? ഭഗവാനെ അകമഴിഞ്ഞ് സ്നേഹിക്കുകയും കൂടെ വേണം, അല്ലെ? അപ്പൊ ഭക്തി എന്ന് പറയുമ്പോൾ വെറുതെ ഭക്തി ചെയ്താൽ പോരാ, പിന്നെ ഏതും ആയിരിക്കണം? അത് ഭഗവാനോട് യഥാർത്ഥത്തില് സ്നേഹത്തോടെയുള്ള ഭക്തി ആയിരിക്കണം എന്നാണ്. അപ്പൊ സ്നേഹം എന്നുള്ള വാക്കിവിടെ പറയുന്നുണ്ട്. അപ്പൊ അതില് സമാധാനത്തിനും ത്യാഗത്തിനും ഒക്കെ വേണ്ടിയിട്ടുള്ള ഉപദേശങ്ങളാണ് ഋഷഭദേവൻ മക്കൾക്ക് കൊടുക്കുന്നത്. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മുടെ അവിടെ സ്നേഹത്തിന്റെ വാക്കും കൂടെ പറയുന്നുണ്ട്, അല്ലെ? കൃഷ്ണ പ്രേമം. അടുത്ത വായിച്ചോളൂ. ഇതും ഇതൊരു ഉദാഹരണമാണ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കരഭാജന മുനി നിമി മഹാരാജനോട് പറയുന്നു. ഭാഗവതം 5:41. രാജൻ, വർണ്ണാശ്രമങ്ങൾക്ക് അനുസൃതമായ നിയുക്ത ധർമ്മങ്ങൾ ഉപേക്ഷിച്ചാൽ തന്നെയും ഭഗവത് പാതാരവിന്ദങ്ങളെ ശരണം പ്രാപിക്കുന്നവൻ ഋണവിമുക്തനായി തീരുന്നു. മഹർഷിമാരോടോ പൂർവ്വപിതാക്കളോടോ ഇതര ജീവാത്മാക്കളോടോ കുടുംബത്തോടോ സമൂഹത്തോടോ അയാൾക്ക് യാതൊരു ബാധ്യതയും പിന്നെ അവശേഷിക്കുന്നില്ല. പാപകർമ്മങ്ങളിൽ നിന്നുള്ള മുക്തിക്ക് വേണ്ടി അയാൾ പഞ്ചമഹായജ്ഞങ്ങൾ അനുഷ്ഠിക്കേണ്ടതുമില്ല. ഭക്തിയുത സേവനം നിഷ്ഠയോടെ നടത്തുക മാത്രമേ വേണ്ടൂ. ഹരേ കൃഷ്ണ. കൃഷ്ണ. ഇത് ഋഷഭദേവന്റെ മൂത്ത മകനാണ് നമ്മുടെ ഭരത ചക്രവർത്തി. ഭാരതം അല്ലെ എന്ന പേര് തന്നെ കിട്ടിയത് ഭരത ചക്രവർത്തിയിൽ നിന്നാണ്, അല്ലെ? അപ്പൊ ഋഷഭദേവന്റെ മൂത്ത മകനാണ്. അപ്പൊ മക്കളോടെല്ലാം പറയുന്നു, ജ്യേഷ്ഠൻ ഭരതനെ അങ്ങേയറ്റം നിങ്ങൾ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും അനുസരിക്കുകയും വേണം എന്ന് പറയുന്നുണ്ട്. അത് കാരണം എന്താണ്? രാജാക്കന്മാരാകുമ്പോ എന്താണ്? അവകാശം ഉന്നയിക്കും, അല്ലെ? രാജാവകാശത്തിന് വേണ്ടിയിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. അപ്പൊ അതൊന്നും പാടില്ല. എല്ലാവരും ഒരുമയോടെ എന്ന് വെച്ചാൽ എല്ലാവരും തുല്യമായിട്ട് കാണണം എന്നൊക്കെയാണ് ഇവിടെ ഉപദേശങ്ങളിൽ വേറെയും കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇവിടെ നിമി മഹാരാജാവ്, അതും 5-ാം സ്കന്ധത്തിൽ തന്നെ പറയുന്നതാണ്. അവിടെയും ഇതാണ് നിമി മഹാരാജാവും വളരെയധികം ഉന്നതമായിട്ടുള്ള ഒരു ഭക്തനായിരുന്നു ഭഗവാന്റെ. അദ്ദേഹം യോഗേന്ദ്രന്മാർ എന്ന് പറയുന്ന 9 ഇതാണ് യോഗികള്, ഗ്രേറ്റ് സേജസ് എന്ന സന്യാസികൾ, അല്ലെ? ഉയർന്ന സന്യാസികളാണ്. അപ്പൊ അവരെ കാണുന്നുണ്ടായിരുന്നു. അപ്പൊ അതിലൊരു മുനിയാണ് കരഭാജന മുനി. അപ്പൊ അദ്ദേഹം പറയുന്നു, രാജൻ, വർണ്ണാശ്രമ ധർമ്മങ്ങൾക്ക് അനുസരിച്ച് നിയുക്ത ധർമ്മങ്ങൾ ഉപേക്ഷിച്ചാൽ തന്നെ ഭഗവത് പാതാരവിന്ദങ്ങളെ ശരണം പ്രാപിക്കുന്നവർ എന്തെയ്യുന്നു? ഇവിടെ അനുസരിച്ച് വർണ്ണാശ്രമ ധർമ്മങ്ങൾക്ക് അനുസരിച്ച്
നിയുക്ത ധർമ്മങ്ങൾ ഉപേക്ഷിച്ചാൽ തന്നെയും ആ ശരണം അതെനിക്ക് കാണാൻ പ്രാപിക്കുന്ന പറ്റുന്നില്ല. അതാണ് നിങ്ങളുടെ പടം അവിടെ വന്ന് കിടപ്പുണ്ട്. നിയുക്ത ധർമ്മങ്ങൾ ഉപേക്ഷിച്ചാൽ തന്നെ മനസ്സിലായി. അപ്പൊ നേരത്തെ പറഞ്ഞു വർണ്ണാശ്രമ ധർമ്മങ്ങൾ മാത്രം പാലിച്ചാൽ പോരാ, ഭഗവാനെ സ്നേഹിക്കുകയും കൂടെ വേണമെന്ന് പറഞ്ഞു അല്ലേ. അപ്പൊ ഇവിടെ പറയുന്നു, അതിൽ പറയുന്ന നിർദ്ദിഷ്ടമായ നിയുക്ത എന്ന് വെച്ചാൽ നിർദ്ദിഷ്ടമായ ധർമ്മങ്ങൾ ഉപേക്ഷിച്ചാൽ തന്നെ ഭഗവത് പാതാരവിന്ദങ്ങളെ ശരണം പ്രാപിക്കുന്നവൻ ഋണമുക്തനായി തീരുന്നു. അപ്പൊ നമുക്ക് പല പല ഋണങ്ങളുണ്ട്, കടബാധ്യതകളുണ്ട്. ഭൗതികമായിട്ടുള്ള കടബാധ്യതകൾ എന്ന് പറയാൻ പറ്റുമല്ലോ. ഇപ്പൊ മാതാപിതാക്കളോട് നമുക്കൊരു കടമുണ്ട് അല്ലേ, നമുക്ക് ജന്മം നൽകിയ മാതാപിതാക്കളോട്, പിന്നെ നമ്മളെ പഠിപ്പിക്കുന്ന ആചാര്യന്മാരോട് അല്ലെ. അപ്പൊ അങ്ങനെ പല പല കടബാധ്യതകളുണ്ട്. ഋണം എന്നാണ് അതിന് പറയുന്നത്, കടം. അപ്പൊ ഇതിനെല്ലാം നമ്മൾ തീർക്കണം. മാതാപിതാക്കളോടുള്ള ഋണം തീർക്കുന്നതിനാണ് നമ്മൾ അവർക്ക് ബലി അർപ്പിക്കുന്നതൊക്കെ. അത് ഒരു കടം വീട്ടലായിട്ടാണ് പറയുന്നത്. അപ്പൊ ഓരോരുത്തരോടും നമുക്ക് ഒരുപാട് ഏതാണ്ട് കടമുണ്ട്. ആ കടങ്ങളെല്ലാം ഉപേക്ഷിക്കാനായിട്ട് നമ്മൾ എന്ത് ചെയ്താൽ മതി? ഭഗവാന്റെ പാതാരവിന്ദങ്ങളെ ശരണം പ്രാപിച്ചാൽ മതി എന്നാണ് പറയുന്നത്. അപ്പൊ എല്ലാ കടബാധ്യതകളും എന്ന് വെച്ചിട്ട് പൈസ കടം വാങ്ങിച്ച് തിരിച്ചു കൊടുക്കാതിരിക്കണമെന്നല്ല ഇവിടെ ഉദ്ദേശിക്കുന്നത് അല്ലെ. ആ കടമല്ല ഉദ്ദേശിക്കുന്നത്. അല്ലാതെ നമുക്ക് ഏതാണ് മാനസികമായിട്ടുള്ള കട വീട്ടലുകളുണ്ട് അല്ലെ. ഇപ്പൊ മാതാപിതാക്കളോടും ഗുരുക്കന്മാരോടും സമൂഹത്തിനോടും ഭരണാധികാരികളോടും കടമകൾ പറയില്ലേ മാതാജി? കടമകൾ എന്ന് പറയാ ശരിക്കും അല്ലേ? കടമകള് അല്ലേ? ഋണം എന്ന് വെച്ചാൽ കടം എന്നാണ് പറയുന്നത്. അപ്പൊ ഇതൊക്കെ നമ്മൾ കടപ്പാട് എന്ന് പറയത്തില്ലേ, ആ കടപ്പാട്. ആ കടപ്പാടുകളെല്ലാം അതിൽ നിന്നെല്ലാം മോചനം നേടാനായിട്ട് നമുക്ക് സാധിക്കും. കടമെന്ന് പറയുന്ന പൈസയായിട്ടുള്ള കടമല്ല, പിന്നെ ഇതാണ് കടപ്പാട് അല്ലെ. ആ കടപ്പാടുകളിൽ നിന്ന് നമുക്ക് വിമുക്തി കിട്ടും എന്നാണ് പറയുന്നത്. മഹർഷിമാരോടോ പൂർവ്വ പിതാക്കളോടോ ഇതര ജീവാത്മാക്കളോടോ കുടുംബത്തോടോ സമൂഹത്തോടോ അയാൾക്ക് ഏതൊരു ബാധ്യതയും പിന്നെ അവശേഷിക്കത്തില്ല. ഋണം വിമുക്തനാകുന്നു എന്നാണ്. അപ്പൊ ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ നമ്മൾ അർപ്പിക്കുകയാണെങ്കിൽ ഇവരോട് നമ്മൾ വീട്ടേണ്ട ഏതാണ് ഈ ബാധ്യതകളെല്ലാം ഇല്ലാതായിട്ട് മാറും. എന്ന് വെച്ചിട്ട് നമ്മൾ ആരെയും ധിക്കരിക്കാനും നമ്മൾ ചെയ്യേണ്ട കർമ്മങ്ങൾ ചെയ്യാതിരിക്കാനും ഭഗവാൻ പറയുന്നില്ല. ഇത് ഏതാണ് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യും. എന്നാലും പാപകർമ്മങ്ങളിൽ നിന്നുള്ള മുക്തിക്ക് വേണ്ടി അയാൾ പഞ്ചമഹായജ്ഞങ്ങൾ അനുഷ്ഠിക്കേണ്ടതുമില്ല. അപ്പൊ പല പല യജ്ഞങ്ങൾ നമ്മൾ 5 യജ്ഞങ്ങൾ പ്രധാനമായിട്ട് നമ്മൾ മുമ്പ് പഠിച്ചിട്ടുണ്ട്. ഭഗവത്ഗീതയെ പഠിച്ചതാണ്. അപ്പൊ ആ യജ്ഞങ്ങൾ ബ്രഹ്മയജ്ഞം അങ്ങനെ പല പല യജ്ഞങ്ങളുണ്ട്. ആ യജ്ഞങ്ങൾ അനുഷ്ഠിക്കേണ്ടതില്ല എന്നാണ് പറയുന്നത്. വെച്ചാൽ ഒരു മനുഷ്യന്റെ ജീവിതത്തില് ലൈഫില് നമ്മൾ ചെയ്യേണ്ട കുറെ യജ്ഞങ്ങൾ ഉണ്ടായിരിക്കും അല്ലെ. ആ യജ്ഞങ്ങൾ അനുഷ്ഠിക്കേണ്ട കാര്യം വരുന്നില്ല എന്നാണ് പറയുന്നത്. അപ്പൊ അതും ഏതിനാണ്? നമ്മൾ ഭഗവാനോട് ഭക്തിയുത സേവനം ചെയ്താല് നമുക്ക് ഏതാണ് ഈ കടബാധ്യതകളിൽ നിന്നും ചെയ്യുന്ന യജ്ഞങ്ങളിൽ നിന്നും നമ്മൾ സംസ്കാരങ്ങൾ എന്നൊക്കെ പഠിച്ചിട്ടില്ലേ, അതിൽ പലതും നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും. അടുത്ത ഭഗവാൻ നൽകുന്ന ഉറപ്പ് നമ്മൾ ഭഗവത്ഗീതയെ പഠിച്ചതാണ്. ഹരേ കൃഷ്ണ, വായിച്ചോളൂ. ഹരേ കൃഷ്ണ. എല്ലാ ധർമ്മങ്ങളും ഉപേക്ഷിച്ചിട്ട് എന്നിൽ അഭയം തേടുക. എല്ലാ പാപങ്ങളിൽ നിന്നും നിന്നെ രക്ഷിക്കുവാൻ ഉറപ്പു തരുന്നു എന്ന് ഭഗവാൻ ഗീതയിൽ പറയുന്നു. ഭഗവാനിൽ സ്വാത്മാർപ്പണം ചെയ്യുന്നതിനാൽ പിന്നീട് മറ്റു കടമകൾ നിറവേറ്റാൻ സാധിക്കുകയില്ലല്ലോ എന്ന് ചിലർ ചിന്തിച്ചേക്കാം. പക്ഷേ ഭഗവാൻ ആവർത്തിച്ചു പറയുന്നു, സംശയിക്കേണ്ട. മറ്റു പ്രവർത്തനങ്ങളെല്ലാം ഉപേക്ഷിക്കുന്നത് കൊണ്ട് നിന്റെ ജീവിതത്തിൽ എന്തെങ്കിലും തെറ്റ് ചെയ്തു എന്ന് കരുതേണ്ട. ഞാൻ നിനക്ക് പൂർണ്ണ സംരക്ഷണം നൽകും. ഇതാണ് ഭഗവാൻ കൃഷ്ണൻ ഭഗവത്ഗീതയിൽ നൽകുന്ന ഉറപ്പ്. ഹരേ കൃഷ്ണ. ശ്ലോകം ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ. 1866. സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ അഹം ത്വാ സർവപാപേഭ്യോ മോക്ഷയിഷ്യാമി മാ ശുചഃ. അപ്പൊ ഞാൻ ഉറപ്പ് തരുന്നു എല്ലാ പാപങ്ങളിൽ നിന്നും നിന്നെ രക്ഷിക്കാം എന്നാണ്.
പക്ഷെ ഭഗവാൻ പറയുന്നുണ്ട് എല്ലാ ധർമ്മങ്ങളും ഉപേക്ഷിച്ചിട്ട് അഭയം തേടുക എന്ന് പറഞ്ഞിട്ട് ആരും എന്ത് ചെയ്യാൻ പറയുന്നില്ല. അവനവന്റെ ഉത്തരവാദിത്വത്തിൽ നിന്ന് ഒളിച്ചോടാൻ പറയുന്നില്ല അല്ലെ? അർജുനന്റെ അടുത്ത് എന്താ പറഞ്ഞത്? എണീക്കൂ, യുദ്ധം ചെയ്യൂ എന്നാണ് പറഞ്ഞത് അല്ലെ? അപ്പൊ ഭഗവാൻ ഇത് പറയുമ്പോഴും എന്തുദ്ദേശിക്കുന്നില്ല? നമ്മുടെ കർത്തവ്യങ്ങൾ നിറവേറ്റാതിരിക്കാനായിട്ട് ഭഗവാൻ പറയുന്നില്ല. എങ്കിൽ പിന്നെ എല്ലാവരും സന്യാസികളായിട്ട് മാറത്തില്ലേ അല്ലെ? എല്ലാരും ഭഗവാന് മാത്രം ആലോചിച്ചുകൊണ്ടിരിക്കും. രാജ്യം നശിച്ചു പോകത്തില്ലേ? സമൂഹം നിലനിൽക്കുമോ? ഇല്ല. അപ്പൊ സമൂഹത്തിന് നിലനിർത്തണം ശരിയായിട്ടുള്ള, അതിനാണല്ലോ കൗരവന്മാരെ എല്ലാം വധിക്കാനായിട്ട് പ്രേരിപ്പിച്ചത് അല്ലേ? നല്ല ഒരു സമൂഹം നിലനിർത്തുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പൊ എല്ലാ പാപങ്ങളിൽ നിന്നും രക്ഷിക്കുക, എല്ലാ ധർമ്മങ്ങളും ഉപേക്ഷിക്കുക എന്ന് പറഞ്ഞാല് അനാവശ്യമായിട്ട് കർമ്മകാണ്ഡങ്ങളും ഒക്കെ ചെയ്തിട്ട് ജ്ഞാനകാണ്ഡവും കർമ്മകാണ്ഡവും ഒക്കെ ചെയ്ത് നീ സമയം കളയണ്ട എന്നുള്ളതാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. എന്നാൽ നമ്മൾ ചെയ്യേണ്ട കർത്തവ്യങ്ങൾ അതിൽ നിന്ന് ഒളിച്ചോടാനായിട്ട് ഭഗവാൻ പറയുന്നില്ല. നമ്മളെ കർത്തവ്യങ്ങൾ നിറവേറ്റിക്കൊണ്ട് ഭഗവാനെ സംതൃപ്തിപ്പെടുത്തുന്ന തരത്തിൽ നമ്മൾ കർമ്മങ്ങൾ ചെയ്യുക എന്നാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. അപ്പൊ സംശയിക്കണ്ട. നിനക്ക് എന്ത് തരും? നിന്റെ ജീവിതത്തിൽ എന്തെങ്കിലും തെറ്റ് ചെയ്തു എന്ന് നീ കരുതണ്ട. എന്ന് വെച്ചാൽ ജ്ഞാനമാർഗോ കർമ്മകാണ്ഡോ ചെയ്തില്ല എന്ന് വെച്ച് നീ വിഷമിക്കണ്ട. നിനക്ക് പരിപൂർണ സംരക്ഷണം നൽകാം എന്നാണ് ഭഗവാൻ അവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. അപ്പൊ എന്താണ്, നല്ല എളുപ്പമായിട്ടുള്ള ഒരു അധ്യായമായിരുന്നു അല്ലേ? വാഞ്ചകൽപത രൂപശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ ഭക്തവൃന്ദ की जय. श्रील प्रभुपाद की जय. गुरु महाराज की जय. गौरनिताय प्रेमानंदे. हरि हरि बोल. हरे कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे हरे. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ.